ബേക്കൊന്നാടക്കട പോത്ത ചെമ്പം പോത്തെ അന്നേരം തീരിങ്ങട പോത്ത ചെമ്പം പോത്തെ ബേക്കൊന്നാടക്കട പോത്ത ചെമ്പം പോത്തെ അന്നേരം തീരിങ്ങട പോത്ത ചെമ്പം പോത്തെ നേരെ നാടക്കട പോത്ത ചെമ്പം പോത്തെ അന്നേരതാ പോണട പോത്ത ചെമ്പം പോത്തെ ബേക്കൊന്നാടക്കട പോത്ത ചെമ്പം പോത്തെ അന്നേരം തീരിഞ്ഞട പോത്ത ചെമ്പം പോത്തെ ബൈക്കൽ നിൽക്കണ പുല്ലും വൈക്കോലും തിന്നല്ലേ പോത്തെ ആ ഓടി ഓടി നടക്കട പോത്ത ചെമ്പം പോത്തെ ബൈക്കൽ നിൽക്കണ പുല്ലും വൈക്കോലും തിന്നല്ലേ പോത്തെ ആ ഓടി ഓടി നടക്കട പോത്ത ചെമ്പം പോത്തെ ബേക്കൊന്നാടക്കട പോത്ത ചെമ്പം പോത്തെ അന്നേരം തീരിഞ്ഞട പോത്ത ചെമ്പം പോത്തെ. വിനേഷ് നമസ്കാരം. നമസ്കാരം. നമ്മൾ അന്ന് കണ്ടതാണ്, അന്നത്തെ എപ്പിസോഡ് കണ്ടതാണ്. വീണ്ടും ഈ എപ്പിസോഡിൽ വരാം. എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചതിൽ തന്നെ സന്തോഷമുണ്ട്. ഇപ്പൊ ജോലി ഇപ്പൊ എന്താ ചെയ്യണത്? ഞാൻ ടൈൽസിന്റെ വർക്ക് ആണല്ലേ. ചന്താമര എന്നുള്ള പാട്ട് ആദ്യമായിട്ട് പാടിയത് വിനേഷ എന്നുള്ള കാര്യം നമ്മൾ അതിലൂടെ പറഞ്ഞു. അപ്പൊ നമ്മൾ വീണ്ടും ചോദിക്കണം, ഒന്നും കൂടി പുതിയ പുതിയ കലാകാരന്മാർ വരുമ്പോ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ചോദിക്കുന്നത്. ചന്താമര ആദ്യമായിട്ട് പാടിയതിനു ശേഷം പിന്നീട് ഈ കാസറ്റിലൊക്കെ വേറെ ടീമുള്ള ആൾക്ക് ഈ ഏതൊരു കലാകാരനുള്ള പാടിയത്. അതെ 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 അത് പിന്നീട് ഒരു വിഷ്വലായിട്ട് ഇറങ്ങുമ്പോ അത് വേറൊരാളെ പാടിയിട്ടാണ് ഇറങ്ങിയത്. അപ്പൊ ആദ്യത്തെ സീഡിയില്, അതായത് പന്തിരുകുലം എന്ന് പറഞ്ഞ കാസറ്റ് ഞങ്ങൾ ഇറക്കിയിട്ട് ഞങ്ങളൊരു 9 ആൾക്കാർ അങ്ങോട്ട് ഉണ്ട്. അങ്ങനെ എല്ലാരും കൂടിയിട്ട് ചെയ്തൊരു പരിപാടിയാണ്. അതില് ഞാൻ പാടി നോക്കാം. പന്തിരുകുലം ശരിക്കും പറഞ്ഞ യൂട്യൂബിൽ അടിച്ചാൽ കിട്ടും. ഞാൻ കിട്ടും. അതില് വിനേഷിന്റെ ശബ്ദം തന്നെയാണ് അതില് ഇപ്പോഴും മുതലുള്ളത്. വിഷ്വലിലാണ് വേറെ ആള്. അപ്പൊ എന്തായാലും ആദ്യമായിട്ട് പാടിയത് ചന്താമര പാടിയത് വിനേഷ് എന്നുള്ളത് അത് എല്ലാവർക്കും ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. ഇപ്പൊ ഇത് സമിതിയിലെ പോണത് ഇപ്പൊ കൊടുങ്ങല്ലൂർ ശ്രീരുദ്ര പറഞ്ഞിട്ട് സമിതി ഉണ്ട്. പിന്നെ ഞങ്ങള് പന്തിരുകുലം ഉണ്ട്. ഇപ്പൊ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പ്ലാൻ ഉണ്ട്. ഇപ്പൊ പാടിയല്ലോ പാട്ട് പൂത്തിന്റെ അത് നമ്മുടെ ഒരു ചേട്ടനുണ്ട് പ്രകാശ് എന്ന് പറഞ്ഞിട്ട് വെള്ളർക്കാടുള്ളതാണ്. മൂപ്പരെ അച്ഛനൊക്കെ ആയിട്ട് കാവിലൊക്കെ ഇങ്ങനെ പാടി നടന്നിരുന്ന പാട്ടാണ്. അപ്പൊ ഞാനിങ്ങനെ ഒരു പാട്ടിന്റെ കാര്യം പറഞ്ഞപ്പോ മൂപ്പരെ എനിക്ക് തന്നു. അങ്ങനെ പിന്നെ ഞാനും കുറച്ച് വരികളൊക്കെ അതിൽ ഇങ്ങനെ കേട്ടിട്ട് നമ്മുടേതായ ഒരു ശൈലിയിൽ ഇങ്ങനെ കൊണ്ടുനടക്കണം മാത്രം, നാടൻ പാട്ടിനായിട്ട് അങ്ങനെ ഇറക്കി. ഉണ്ട് നമ്മളായിട്ട് കുറച്ച് 2-4 വരികൾ കയറ്റിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പാട്ടുകൾ എഴുതാറുണ്ട്? അങ്ങനൊന്നുമില്ല, എന്നാലും നമുക്ക് തോന്നിയ പോലൊക്കെ അങ്ങനെ പറയാന്. ഞാൻ ചന്താമര ചെയ്യുള്ള പെണ്ണിൽ തന്നെ ഞാൻ ലാസ്റ്റ് ഒരു 4 വരി കയറ്റിയിട്ടുണ്ട്. അത് ഈ നാടൻ പാട്ടിന് സ്റ്റേജിൽ പാടുമ്പോ അത് ലെങ്ത് ഇല്ലാത്ത കാരണം പെട്ടെന്ന് പാട്ട് അവസാനിക്കുമ്പോ അതിന് വേണ്ടിട്ട് കുറച്ച് ഒരു 4 വരി അങ്ങനെ കയറ്റിയിട്ടുണ്ട്. പക്ഷെ പാട്ടില് ഒറിജിനലില്ല. വീട്ടിലാരൊക്കെയുണ്ട്? വീട്ടില് ഭാര്യ, കുട്ടികള്, 2 കുട്ടികള്, അമ്മ, ചേട്ടനുണ്ട്, ചേട്ടന്റെ പെണ്ണ്, കുട്ടികള്. മന്ദലകുന്ന് തന്നെയാണ് സ്ഥലം അല്ലേ? വിനീഷ് മന്ദലകുന്ന് എന്നാണ് തന്നെ അറിയപ്പെടുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് എന്തായാലും രണ്ടാമത്തെ ചന്താമര എന്നുള്ള പാട്ട് നമ്മൾ ഇതിനു മുന്നേ പാടിയിട്ടുണ്ടെങ്കിലും എന്നാലും അത് വീണ്ടും കേൾക്കല് പ്രേക്ഷകർക്കുണ്ടാവുമല്ലോ. അപ്പൊ അതൊന്ന് പാടാം. ചെന്താമര ചേലുള്ള പെണ്ണ്, ചെമ്പകപ്പൂമണമുള്ള പെണ്ണ്, പെണ്ണ് നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. ചെന്താമര ചേലുള്ള പെണ്ണ്, ചെമ്പകപ്പൂമണമുള്ള പെണ്ണ്, പെണ്ണ് നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. ചെന്താമര പറിക്കാനും വേണ്ടി, ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി, എത്ര ഞാൻ പാഞ്ഞു നടന്നടി പൂവാലൻ കിളിയേ. ചെന്താമര ചേലുള്ള പെണ്ണ്, ചെമ്പകപ്പൂ മണമുള്ള പെണ്ണ്, പെണ്ണ് നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ. കള്ളക്കണ്ണാലന്റെ നെഞ്ചിൽ അന്ന് മലരമ്പു തൊടുത്തവളെ, നിന്റെ കള്ള നുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ. കള്ളക്കണ്ണാലന്റെ നെഞ്ചിൽ അന്ന് മലരമ്പു തൊടുത്തവളെ, നിന്റെ കള്ള നുണക്കുഴിയൂറുന്ന പുഞ്ചിരി ഞാനൊന്നു കണ്ടോട്ടെ.
കരിമിഴിയുള്ള കണ്ണാളെ കരിവളയിട്ട കയ്യാലെ കരിമിഴിയുള്ള കണ്ണാളെ കരിവളയിട്ട കയ്യാലെ മാറിലടക്കിയ ബാലപാടത്തിൽ എനിക്കൊരിടം തരുമോ എൻ്റെ ഇണക്കുയിലേ ചെന്താമര ചേലുള്ള പെണ്ണെ ചെമ്പകപ്പൂ മണമുള്ള പെണ്ണെ പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ ചെന്താമര പറിക്കാനും വേണ്ടി ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി എത്ര ഞാൻ പാഞ്ഞു നടന്നടി പൂവാലൻ കിളിയേ പുഞ്ചിരിയാൽ എന്നെ നോക്കി മയക്കിയ സുന്ദരി പെൺകൊടിയെ നിന്റെ മുല്ലമുടിയിലെ ചെമ്പകമൊട്ടെനിക്കൊന്നു കടം തരുമോ പുഞ്ചിരിയാൽ എന്നെ നോക്കി മയക്കിയ സുന്ദരി പെൺകൊടിയെ നിന്റെ മുല്ലമുടിയിലെ ചെമ്പകമൊട്ടെനിക്കൊന്നു കടം തരുമോ പഞ്ചവർണ്ണ കിളി പെണ്ണാളെ കുഞ്ചും മൊഴിയൊന്നു കേട്ടാലേ പഞ്ചവർണ്ണ കിളി പെണ്ണാളെ കുഞ്ചും മൊഴിയൊന്നു കേട്ടാലേ എന്നും ആ കണ്ണില് കാണും കനവില് കാമുകനല്ലേ ഞാൻ എൻ്റെ ഇണക്കുയിലേ ചെന്താമര ചേലുള്ള പെണ്ണെ ചെമ്പകപ്പൂ മണമുള്ള പെണ്ണെ പെണ്ണെ നിന്റെ പേരെന്താണടി പൂവാലൻ കിളിയേ ചെന്താമര പറിക്കാനും വേണ്ടി ചെമ്പകപ്പൂ മണക്കാനും വേണ്ടി എത്ര ഞാൻ പാഞ്ഞു നടന്നടി പൂവാലൻ കിളിയേ ഈ പാട്ട് പാടുമ്പോൾ തിരിച്ചറിയണ്ട ഞാനാണ് പാടിയത് എന്നുള്ള നമ്മള് സ്റ്റേജിലൊക്കെ പാടുമ്പോൾ അതിൽ പറയാറുണ്ട് അങ്ങനെ ആ പാട്ടൊന്ന് പാടും എന്നൊക്കെ പറഞ്ഞിട്ട് അല്ല മുന്നൊക്കെ സ്റ്റേജിൽ കയറുമ്പോ അങ്ങനെ പറഞ്ഞായിരുന്നു ഇപ്പൊ പിന്നെ അങ്ങനൊന്നുമില്ല ഇല്ലല്ലേ ഒരു പുതിയ പുതിയ പാട്ടുകൾ വന്നോണ്ടിരിക്കല്ലേ കുഴപ്പമില്ല നമുക്ക് ഇതിലൂടെ എന്തായാലും പ്രേക്ഷകർ എന്തായാലും ഒന്നും കൂടി അറിയാണല്ലോ ആദ്യം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി അറിയാണല്ലോ അപ്പൊ എന്തായാലും സന്തോഷം കേട്ടോ